നമസ്കാരം. കുവൈറ്റിലെ ഇന്നത്തെ വാർത്തകളും വിശേഷങ്ങളും. ബൂസ്റ്റർ ഡോസ് വാക്സിൻ വിതരണത്തിന് കുവൈറ്റിൽ ആരോഗ്യ മന്ത്രാലയം ഫീൽഡ് വാക്സിനേഷൻ ക്യാമ്പയിൻ ആരംഭിച്ചു. പള്ളികൾ, കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, പൊതുഗതാഗത സംവിധാനം തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കാണ് ക്യാമ്പയിനിലൂടെ ബൂസ്റ്റർ ഡോസ് നൽകുന്നത്. ഫീൽഡ് ക്യാമ്പയിൻ്റെ 8-ാം ഘട്ടത്തിനാണ് തുടക്കമായത്. രാജ്യത്തെ വിവിധ പള്ളികളിൽ ജോലി ചെയ്യുന്ന 6,000-ത്തോളം ജീവനക്കാർക്ക് തുടക്കത്തിൽ വാക്സിൻ നൽകുമെന്ന് പ്രൈമറി ഹെൽത്ത് കെയർ വിഭാഗം ഡയറക്ടർ ഡോക്ടർ ദീന അൽ ഹുസൈബ് പറഞ്ഞു. ഇത് പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ സഹകരണ സംഘങ്ങൾ, പബ്ലിക് ട്രാൻസ്പോർട്ട് കമ്പനികൾ എന്നിവയിലെ ജീവനക്കാർക്കും നൽകും. അടുത്ത ഘട്ടത്തിൽ എണ്ണ മേഖല, ടെലികമ്മ്യൂണിക്കേഷൻ, ഫ്ലോർ മിൽ, ക്ഷീര സംസ്കരണം, മാളുകൾ, ഗ്യാസ് സ്റ്റേഷൻ എന്നിവയിലെ ജീവനക്കാരെയാണ് പരിഗണിക്കുക. സിനിമ തിയേറ്ററുകൾ, ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റ്, ബാങ്കുകൾ എന്നീ മേഖലയും ഫീൽഡ് വാക്സിനേഷൻ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൂസ്റ്റർ ഡോസ് നൽകുന്നതിനാണ് ക്യാമ്പയിൻ പ്രഥമ പരിഗണന നൽകുന്നതെങ്കിലും വാക്സിൻ എടുക്കാത്തവർക്ക് കുത്തിവയ്പ്പ് നൽകാൻ അവസരം നൽകും. രാജ്യത്ത് ഇതുവരെ 270,000 പേർ ഫീൽഡ് ക്യാമ്പയിൻ വഴി കോവിഡ് പ്രതിരോധ വാക്സിൻ എടുത്തതായും ഡോക്ടർ ദീന അൽ ഹുസൈബ് അറിയിച്ചു. താമസ നിയമലംഘനത്തിന് അറസ്റ്റിലായ 118 മഡഗാസ്കർ പൗരന്മാരെ സ്വകാര്യ വിമാനത്തിൽ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചയച്ചു. ഇതിൽ 4 കുട്ടികളുമുണ്ടായിരുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ വിമാനത്താവളം അടച്ചതിനാൽ ഇവർ 1 വർഷമായി കുവൈറ്റിലെ നാടുകടത്തൽ കേന്ദ്രങ്ങളിൽ കഴിയുകയായിരുന്നു. എന്നാൽ മഡഗാസ്കറിന് കുവൈറ്റിൽ എംബസികളില്ല. ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് താമിർ അൽ അലി അൽ സബാഹയുടെ നിർദ്ദേശത്തെ തുടർന്ന് വ്യോമയാന വകുപ്പ് യാത്രാ സൗകര്യം ഏർപ്പെടുത്തുകയായിരുന്നു. മാനുഷിക പരിഗണനയിലാണ് കുവൈറ്റ് ഇത്തരം തൊഴിലാളികളെ ദീർഘനാൾ പരിചരിച്ചത്. കുവൈറ്റിലെ ജയിലുകളിൽ സ്ഥലപരിമിതി അനുഭവപ്പെടുന്നതിനും കാരണം ഇത് തന്നെയാണ്. ജയിലിൽ സ്ഥലമില്ലാത്തതിനെ തുടർന്ന് സുരക്ഷാ പരിശോധന ക്യാമ്പയിൻ വരെ നിർത്തിവെക്കേണ്ടി വന്നത്. ജയിലിൽ ആളുകൾ കുറയുന്നതനുസരിച്ച് ഒറ്റപ്പെട്ട പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. കുവൈറ്റിൽ ഇന്ത്യക്കാരനെ കൊലപ്പെടുത്തിയ കേസിൽ എത്യോപ്യൻ വനിതയ്ക്ക് വധശിക്ഷ വിധിച്ചു. അബ്ദുള്ള അൽ ഉസ്മാൻ നയിച്ച ക്രിമിനൽ കോടതി ബെഞ്ചാണ് വധശിക്ഷ വിധിച്ചത്. കഴിഞ്ഞ റമദാൻ 1-ന് അബ്ദുള്ള അൽ മുബാറക്കയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. രാജ്യത്ത് പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തീരുമാനങ്ങൾ എടുക്കുകയോ ഉത്തരവുകൾ ഇറക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ വ്യവസ്ഥകളൊന്നും മുന്നോട്ട് വച്ചിട്ടില്ല. വിഷയവുമായി ബന്ധപ്പെട്ട് പ്രചരണങ്ങൾ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. മുൻ മന്ത്രിസഭ തീരുമാനപ്രകാരം പഴയ ഡ്രൈവിംഗ് ലൈസൻസുകൾ മാറ്റി പകരം സ്മാർട്ട് ലൈസൻസുകൾ നൽകുന്നതിൻ്റെ ഭാഗമായുള്ള പരിശോധനാ നടപടികൾ മാത്രമാണ് നടക്കുന്നതെന്ന് അധികൃതർ അറിയിച്ചു. എന്നാൽ അനധികൃതമായി താമസിക്കുന്നവരോ നിയമം പാലിക്കാതെ ലൈസൻസ് കൈവശം വയ്ക്കുന്നവരോ ഉണ്ടെങ്കിൽ അവരുടെ ലൈസൻസുകൾ റദ്ദാക്കുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. വിവിധ ഇൻഡസ്ട്രിയൽ പ്രദേശങ്ങളിൽ ട്രാഫിക് വിഭാഗം നടത്തിയ പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി. ജനറൽ ട്രാഫിക് വിഭാഗത്തിലെ ടെക്നിക്കൽ ഇൻസ്പെക്ഷൻ വിഭാഗം ജലീബ് അൽ ഷുവൈക്ക്, കബ്ദ് ഷുവൈക്ക് ഇൻഡസ്ട്രിയൽ ഏരിയ എന്നീ പ്രദേശങ്ങളിലാണ് ക്യാമ്പയിൻ നടത്തിയത്. 3 മണിക്കൂർ നീണ്ട പരിശോധനയിൽ 2,840 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ട്രാഫിക് സെക്ടർ അണ്ടർ സെക്രട്ടറി മേജർ ജനറൽ ജമാൽ അൽ സെയ്ഗിൻ്റെ നിർദ്ദേശത്തെ പ്രകാരം 8 ടീമുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന. സുരക്ഷിതമില്ലാത്ത രീതിയിൽ നിരത്തുകളിൽ ഓടിക്കുന്ന വാഹനങ്ങൾ സംഘങ്ങൾ പിടിച്ചെടുത്തു. ട്രാഫിക് വിഭാഗത്തിലെ ടെക്നിക്കൽ ടീം പരിശോധനകൾ തുടരുമെന്നും നിയമലംഘനങ്ങൾ അനുവദിക്കുകയില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഡ്രൈവർമാർക്കും മറ്റുള്ളവർക്കും അപകടം വരുത്തുന്ന രീതിയിലുള്ള വാഹനങ്ങൾ പിടിച്ചെടുത്തവയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത്തരം വാഹനം ഓടിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ട്രാഫിക് വിഭാഗം വ്യക്തമാക്കി.